ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്നത് ഒരു പദ്യമാണ്. ഈ പദ്യത്തിൻ്റെ പേര് എൻ്റെ വിദ്യാലയം എന്നാണ്. ഈ പദ്യം എഴുതിയത് മുളപ്പമ്മണ. തിങ്കളും തരങ്ങളും തുവള്ളി കതിർച്ചെന്നും തുങ്കമാമ്മാനെ ചോട്ടിലാണെൻ്റെ വിദ്യാലയം. മിന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞ കരീവാന മിന്നതാ ചിരിക്കുന്നു പലോളി ചിതറുന്നു. നമസ്കാരം. അമ്മയാണ് സത്യം, അമ്മ തന്നെ സ്നേഹം, അമ്മയാണ് കൺമുന്നിൽ കാണുന്ന ദൈവം. ദൈവത്തിന് എന്തെല്ലാം നന്മകളുണ്ടോ അവയെല്ലാം ഈ മണ്ടി അമ്മയിൽ മാത്രം. നന്ദി. നമസ്കാരം. എടപ്പാൾ സി സുബ്രഹ്മണ്യം എഴുതിയ നേരമില്ലുണിക്ക് നേരമില്ല എന്ന കവിതയാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോകോതു ആ നേരമില്ല. മുറ്റത്തെ മാവിൻ്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല. ഞാൻ ചൊല്ലാൻ പോകുന്നത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ്. ഇനി വരും ഒരു തലമുറക്ക് എവിടെ വാസം സാധ്യമോ, ഇനി വരും ഒരു തലമുറക്ക് എവിടെ വാസം സാധ്യമോ. മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. നമസ്കാരം. എൻ്റെ പേര് അതിൻ്റെ സന്തോഷം. ഞാനിന്ന് വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ മാമ്പഴം എന്ന കവിതയിലെ ഏതാനും വഴികളാണ് ചൊല്ലാൻ പോകുന്നത്. അങ്കണത്തൈ മാവിലിൻ മരത്തെ പഴം വീർകെ അമ്മ തന്നെ ത്രത്തിൽ നിന്നുതിർന്നു ചൂടു കണ്ണീർ നാലു മാസത്തിൽ. മഞ്ഞ സാസന വന്ദനം. തിരുവിതാംകൂർ മഹാറാണിക്ക് തൻ്റെ മകനായ സ്വാതി തിരുനാളിനെ താരാട്ടു പാടി ഉറക്കാൻ വേണ്ടി ശ്രീ ഇരേമൻ തമ്പി രചിച്ച ഓമനത്തിങ്കൾ കിടാവ് എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ഓമനത്തിങ്കൾ കിടാവോ നല്ല കുമള കവിതയാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. അമ്മയാം ഭൂമിക്ക് കാവലാവാൻ നമ്മളല്ലാതെ മറ്റാരുമില്ല. മയയില്ല മരമില്ല കിളികളില്ല, മയയില്ല പുഴയില്ല പൂക്കളില്ല. മരുഭൂമിയാമല നാട്ടിലിപ്പോൾ മലകളായി തിങ്ങുന്നു മാലിന്യങ്ങൾ. നമസ്കാരം. ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് പ്രശസ്ത കവി ഉളപ്പമ്മണ എഴുതിയ എൻ്റെ വിദ്യാലയം എന്ന കവിതയാണ്. ലോകമെന്ന വിദ്യാലയത്തിൽ നിന്നും നാം നേടുന്ന അറിവിനെ കുറിച്ചാണ് കവിയുടെ പറയുന്നത്.